ഹലോ ഗൈസ്, വെൽക്കം ടു മൈ ചാനൽ. അപ്പോൾ ഞങ്ങളിപ്പോൾ എത്തി നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫരീജ് റെസ്റ്റോറൻറ്റ്, അതായത് സാൽമിയ സീസൈഡ് വരുന്നൊരു റെസ്റ്റോറൻറ്റാണിത്. സോ എനി ടൈം ബിസിയാണ് ഇവിടെ. നല്ല ഫുഡും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വന്നതാണ്. സോ എനിക്ക് കൂടുതൽ അറിയത്തില്ല. ഇനിയിപ്പോൾ അടുത്ത് പോയി കഴിച്ചതിന് ശേഷം ബാക്കിയുള്ളത് പറയാം. ഓക്കെ. Close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna നമ്മളിപ്പോൾ ഉള്ളത് സാൽമിയ മറീന മോളിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള ഫരീജ് റെസ്റ്റോറൻറ്റിലാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടുത്തെ ഫുഡിൻ്റെ ക്വാളിറ്റി മാത്രമല്ല, ഇവിടുത്തെ ഒരു ആംബിയൻസ് ആണ്. ഈ നൈറ്റ് നമ്മൾ ഏത് സമയത്ത് വന്നാലും ഒരു ഒന്നരയ്ക്ക് ശേഷം വന്നാൽ പോലും ഇവിടുത്തെ ജനങ്ങൾ അത്രയും ഉണ്ട്. കൂടുതൽ പേരാണുള്ളത്. നമുക്ക് സീറ്റ് കിട്ടാനൊക്കെ നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വരുന്നതാണ്. ഇവിടുത്തെ ഫുഡ് എന്ന് വെച്ചാൽ ഫുഡ് നമ്മൾ കാണിക്കുന്നതായിരിക്കും, പക്ഷേ ഇവിടുത്തെ ആംബിയൻസ് നമുക്ക് ഇരിക്കാനുള്ള ഒരു പഴയ ഒരു പുൽപ്പായ വിരിച്ചിട്ടുള്ള ഒരു സെറ്റപ്പ്, പിന്നെ ഈ റെസ്റ്റോറൻറ്റ് നമ്മൾ റെഗുലറായിട്ട് വരുന്നതാണ്. മാസത്തിൽ ഒരു വട്ടമെങ്കിലും നമ്മൾ വന്നിരിക്കും ഇവിടെ. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടുത്തെ റൈസാണ്. ഇവിടെ കിട്ടുന്ന റൈസ് കുവൈത്തിൽ ഏതൊരു റെസ്റ്റോറൻറ്റിലും കിട്ടില്ല. പിന്നെ ഈ ഹോട്ടൽ വന്നാൽ നമുക്ക് സൗദി, ഖത്തറികൾ, ബഹ്റൈനികൾ പിന്നെ എല്ലാവിധ നാഷണാലിറ്റീൻ്റെ ആൾക്കാരും വരുന്ന ഒരു മേജർ റെസ്റ്റോറൻ്റാണ് കുവൈത്തിൽ. ഈ പറഞ്ഞ ഞാനും ആദ്യമായിട്ടാണ്. അപ്പോൾ എനിക്കിതിനെ കുറിച്ച് കൂടുതലൊന്നും അറിയത്തില്ല. അറിയുന്ന രണ്ടാൾക്കാർ ഇപ്പോൾ നിങ്ങൾക്ക് തന്നല്ലോ അവരുടെ എന്താ പറയുക അറിവ്. അപ്പോൾ ഇനിയിപ്പോൾ ഭക്ഷണം വന്നതിന് ശേഷം ബാക്കിയുള്ള വീഡിയോ കാണാം. അപ്പോൾ ഏതാ സ്റ്റാർട്ട് ചെയ്യും? കാണിച്ചാൽ മതി. ഇതാണ് നമ്മൾ മറ്റു കാണാത്ത സൈഡ് ഡിഷുകളാണ്. നമ്മുടെ നാട്ടിലൊന്നും ഉണ്ടാവില്ല. എന്നെ കാണും. ഇത് എന്താ പറയുക, ഇതിന് നമ്മുടെ നാടൻ വറ്റൽമുളക് ഐ മീൻ അത് ക്രഷ് ചെയ്തിരിക്കുന്നത്, ക്രഷ്ഡ് ചില്ലിനെ കൊണ്ടുണ്ടാക്കിയ ഒരു സാലഡ് കണ്ടോ. പിന്നെ ഉള്ളത് ഗ്രീൻ ചില്ലി, ഇന്ത്യൻ ഗ്രീൻ ചില്ലി തന്നെയാണ് തോന്നുന്നു. ഗ്രീൻ ചില്ലിയുടെ ഒരു സാലഡ്. പിന്നെ ഉള്ളത് നമ്മുടെ എന്താ പറയുക ഉപ്പിലിട്ട വെളുത്തുള്ളി, ഉപ്പിലിട്ടത് തന്നെ. എന്താ ഉള്ളത്, ക്യാരറ്റ്, അതുപോലെ തന്നെ ക്യാരറ്റും വേറെന്താ ഇതിനകത്തുള്ളത്, ജിഞ്ചറിൻ്റെ എല്ലാ റെസ്റ്റോറൻറ്റിലും കിട്ടുന്ന പോലെ തന്നെ എന്താ പറയുക നമ്മുടെ റോക്ക ലീവ്സ് ആൻഡ് ഓൾസോ ഓനിയൻ,
ലെമൺ പീസ്. ഇത് നമ്മൾ ഉണ്ടാക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലെമണിൻ്റെ പീസ് ഉണ്ട്. ഇതൊന്ന് ഇതിനകത്തൊന്ന് ആഡ് ചെയ്ത് ഫുള്ളായിട്ടൊന്ന് അപ്ലൈ ചെയ്യാം. അതിന് ശേഷം സാലഡ് കഴിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ ചോറ് വന്ന് ചെറിയ ചോറ്. ഓക്കെ ഓക്കെ ഓക്കെ. നമ്മുടെ നാട്ടുകാരൻ കേട്ടോ. വേണ്ട, ഇതാണ് ഒറിജിനൽ ആവി പതക്കുന്നുണ്ട്. പുള്ളിക്കാരൻ നമ്മുടെ നാട്ടുകാരനാണ്. ആവി പോന്ന പീസ് ഉണ്ട്. പീസ് പ്ലേറ്റില്ല പ്ലേറ്റ് ചിക്കൻ മജൂസ്. ഒരു 6 പ്ലേറ്റിന് എടുത്തോ. ഇതാണ് സ്പെഷ്യൽ ഇത് മട്ടൺ അല്ലേ? ഇത് മട്ടൺ മട്ടൺ മജൂസ്. മാറ്റണേ. സാലഡൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് 1 നിമിഷം. 6 പ്ലേറ്റ് ഉണ്ടോ? മറ്റേ അതെല്ലാം ഞാൻ ഇങ്ങോട്ട് പാസ് ചെയ്തിട്ടോ. ഇതിനൊരു ഒരു ഗ്രേവിയാണ് ഇതിൻ്റെ കൂടെ കഴിക്കുന്ന ഗ്രേവി. അല്ല, ഒരു പ്ലേറ്റ് ഇതെന്തോന്ന് ഗ്രേവിയാണ്? വെജാണ്. വെജിറ്റബിൾ ഗ്രേവി. ഇത് മട്ടൺ മജൂസ്. ഇതെന്തിനാണ്? ചെമ്പൂരിയാണ്. ഇത് മജ്ബൂസ്, ഇത് കബ്സ, ഇത് മജ്ബൂസ്. പിന്നെ വെജിറ്റബിൾ സ്പെഷ്യൽ കറിയാണിത്. ഇത് പിന്നെ മട്ടൺ ഉണക്കമുന്തിരിയാണ്. ഞാൻ എല്ലാം കുറച്ച് ട്രൈ ചെയ്യാം. ഇത് മട്ടനാണ്. ചോറ് കുഴപ്പമില്ല. മട്ടൺ കഴിക്കാറില്ല, അതുകൊണ്ടാണ്. തൽക്കാലം ചിക്കൻ മജൂസ് കുറച്ചിടാം. റെസ്റ്റോറൻറ്റ് ഭയങ്കര ടേസ്റ്റ്. മട്ടൺ എടുത്താൽ ഞാനിവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതിന് നമ്മൾ ഒരു എന്തെങ്കിലാക്കണ്ടേ? കൊടുക്കാത്ത ചൂട് കാരണം ഒന്നും ചെയ്യാനും പറ്റില്ല. ഇതെന്ത് ഗ്രേവിയാണ്? ഇതിനകത്ത് തന്നെ ഇട്ടച്ച് ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് തന്നെ വെച്ച് നോക്കട്ടെ. കൊറോണയുണ്ട്. സൂപ്പർ ഫുഡ്. ചേട്ടൻ എങ്ങനെയുണ്ട്? അടിപൊളി. പൊളിയല്ല? പൊളി, ഒന്നും പറയില്ല. ബാക്കി കഴിച്ചിട്ട് പറയണേ. അതെ. പുള്ളിക്കാരൻ പിന്നെ എപ്പോൾ സ്കൂളിലുണ്ട്. ഇതാ സുന്നത്ത്. നമ്മള് അടിപൊളി ഫുഡ്. നല്ല റൈസ് നോക്കാം. സ്പെഷ്യൽ റൈസാണ് ഇത്. ചിക്കൻ, മട്ടൻ, നമ്മള് അടിപൊളിയല്ലേ? റൈസ് എല്ലാം സെയിം അല്ലേ? അടുക്കളൊക്കെ ഏറ്റവും കാണാനുണ്ട്.
2 ചിക്കൻ മജ്ബൂസ്, ഒരു മട്ടൺ മജ്ബൂസ്, ഒരു മട്ടൻ മന്തി. ഫിനിഷ്. ഈ സാലഡ് മാത്രം ബാക്കി. കുറച്ച് റൈസ് ബാക്കിയുണ്ടല്ലേ? നമുക്കിപ്പോൾ ഫിനിഷ് ചെയ്യാം. അതിപ്പോൾ തീരും. ഒന്ന് ആഞ്ഞു പിടിച്ചാൽ പറ്റും അല്ലേ? സർക്കാർ ഫോമിലേക്ക് കയറുന്നിരിക്കുകയാണ്. ഇത് ഇപ്പൊ കണ്ടില്ല. തുടങ്ങിയിട്ടുള്ള സർവൈ അപ്പൊ ഫുഡ് എങ്ങനെ ഒന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. തിന്നും തിരക്കില് നല്ല ചിക്കന് മട്ടൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അതന്നെ ഏറ്റവും കിട്ടാവുന്ന ഏറ്റവും നല്ല ഫുഡാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ്. ഞങ്ങൾ പക്ഷേ സൗദിയിൽ ഇത് കഴിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ ഒരു ഏകദേശം ഇത് വരുന്നതേ ഉള്ളൂ. ഫുഡ് അവസാനം ഫിനിഷിംഗ് പോയിന്റിലാണ്. ഫിനിഷിംഗ് പോയിന്റ് മീൻസ് കഴിഞ്ഞ് ഒക്കെ ഇതാ അവസാനം എല്ലാവരും അടിച്ചെല്ലാവരും വയറ് ഫുള്ളായി. ഷാനുമെല്ലാം മറ്റേ പുട്ടുമുട്ടിനകത്ത് ഇടുന്ന പോലെ ഞാൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്ത് അച്ചട്ടിൽ ചപ്പൊന്നും ബാക്കി ഉണ്ടാവില്ല. ഇത് പിടി. അവസാനത്തെ ഗ്രേവി, അവസാനത്തെ ചോറ്. ഇത് ഇവിടുത്തെ ഒരു സ്പെഷ്യൽ കോമ്പിനേഷനാണ്. ഇതാ ഈ ഗ്രേവി ഉണ്ട്, ഭയങ്കര ടേസ്റ്റിയാണ്. ഊണിൻ്റെ കൂടെ മോരെന്ന് പറയുന്ന കൊണ്ട് അതെ, ഭയങ്കര കോമ്പിനേഷൻ. നമ്മുടെ ഈ സലാഡെല്ലാം ഒന്നുകൂടി കാണിക്കട്ടെ. സർവനോട് രണ്ട് വാക്ക് പറയാം. ഇതിപ്പോൾ എത്രാമത്തെ മൂന്നാമത്തെ നാലാമത്തെ വട്ടം കൊണ്ടല്ലേ വിസിറ്റ് ചെയ്തത്? നമ്മളെ എക്സ്പീരിയൻസ് പറയാം. അടിപൊളി ഫുഡാണ്, നല്ല ടേസ്റ്റ്. മട്ടന് നമ്മൾ കുവൈത്തിൽ തന്നെ വെച്ചിട്ട് നല്ലൊരു റെസ്റ്റോറൻറ്റ് അൽഫൈൻസ്. അതുകൊണ്ട് നമ്മളിവിടെ ഈ നട്ടുപാതിരിക്ക് ഇവിടെ വന്നിട്ട് കഴിക്കാൻ കാരണം. അപ്പോൾ ഇത് എത്ര റേറ്റിങ്സ് കൊടുക്കുന്നുണ്ട്? റേറ്റിങ്സ് നമ്മളൊരു 80-75% കൊടുക്കാൻ മതി. ഔട്ട് ഓഫ് 5 ഓക്കെ. പിന്നെ റൈസ് എല്ലാം കൊണ്ടും മട്ടനായാലും ചിക്കനായാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ വരുന്ന ഇനി ആൾക്കാരെ ഇതിലോട്ട് പ്രിഫർ ചെയ്യുന്നുണ്ട്? പറയണമെന്നില്ല, കാരണം നിങ്ങൾ തീറ്റ കാണുമ്പോൾ അതുകൊണ്ടേ പറഞ്ഞേ യാബിന് അങ്ങനെ കൂടുതൽ കഴിക്കണില്ല. എന്താ പ്രശ്നം ചോദിക്കും? പ്രശ്നമൊന്നുമില്ല. കുറവാണല്ല. ഞാൻ കുവൈത്തിൽ വന്നിട്ട് 10 വർഷമായി. 10 വർഷം എനിക്ക് ആദ്യമായിട്ട് ഇത്രയും നല്ലൊരു ടേസ്റ്റുള്ള ഒരു ഫുഡിന്റെ റിവ്യൂ കറക്റ്റ് പറഞ്ഞു. എങ്ങനെയായിരുന്നു അവർ ആഡ് ചെയ്തത്? ചിക്കൻ എന്ത് വിഭാഗത്തിലാണ്? ക്രിസ്പി ആയിരുന്നോ അതോ ജ്യൂസി ആയിരുന്നോ? ഇവിടെ ചിക്കനും മട്ടനും രണ്ടും വെറൈറ്റിയാണ്. മട്ടൻ വളരെ ജ്യൂസി ടൈപ്പാണ്, നമ്മളിപ്പോൾ കഴിക്കുമ്പോൾ തന്നെ നല്ല. പക്ഷേ ചിക്കൻ അങ്ങനെ, ചിക്കൻ നല്ല ക്രിസ്പി ടൈപ്പാണ്. അപ്പം ഇവിടെ പ്രായഭേദമന്യേ ചെറിയ കുട്ടി മുതലുള്ള വലിയ കുട്ടികൾ, കാരണം ഒരു എരിവോ ഒരു സ്പൈസിയോ അങ്ങനത്തെ ഒരു പ്രശ്നവും ഇവിടെ ഇല്ല. മക്കൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. മക്കൾക്ക് റൈസിൻ്റെ കൂടെ ഈ ഒരു ഗ്രേവി മതി കുട്ടികൾക്ക്. അവർ വിചാരം ടൊമാറ്റോ കെച്ചപ്പാണ്, പക്ഷേ അതല്ല, ടൊമാറ്റോ കൊണ്ടുള്ള ഓരോരോ ഇതാണ്. ഫുഡ് സൂപ്പറാണ്. ഏത് പാകിരാക്കും വന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു ട്രസ്റ്റ് ആയിട്ടുള്ളൊരു റെസ്റ്റോറൻ്റാണ് കുവൈത്തിലുള്ളത്. എനിക്കും ഇതേ അഭിപ്രായം തന്നെ പറയാനുള്ളൂ. നല്ല ഫുഡാണ്. ഞാൻ ഇവിടെ വന്നിട്ട് ഇത്രയും നല്ല വൃത്തിയിൽ, എന്താ പറയുക, വൃത്തി മീൻസ് ഇത്രയും നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ഫുഡ് ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നത്. മീൻസ് മജ്ബൂസ് ആയിക്കോട്ടെ, മന്തി ആയിക്കോട്ടെ, മറ്റുള്ള സാധനങ്ങൾ സലാഡ് ആയിക്കോട്ടെ, ഒക്കെ വളരെ വെറൈറ്റിയാണ്. ഇറ്റ്സ് എ ടേസ്റ്റി ഫുഡ്. ഈ റെസ്റ്റോറൻറ്റ് ഫുറൂജാണ് പേര്. സാൽമിയ സീസൈഡിലാണ്. സാൽമിയ സീസൈഡിലാണ് റെസ്റ്റോറൻറ്റ് വരുന്നത്. അപ്പോൾ എന്തായാലും സൈറ്റിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. വെൽക്കം ചെയ്ത ഒരു രീതി, അതുപോലെ തന്നെ അവരുടെ നീറ്റിൻ്റെ ക്ലീൻനെസ്, ഇപ്പോൾ എല്ലാവരും നമ്മൾ പ്രിഫർ ചെയ്യുകയാണ്. നല്ല ഒന്ന് ട്രൈ ചെയ്യുക. ഓക്കെ.
അപ്പോൾ അടിപൊളി ഫുഡായിരുന്നു. എന്തായാലും നല്ല ഫുഡ്, എല്ലാ സംഭവങ്ങളും ഉഷാറായിക്ക്. എന്താ പറയുക, വയറും മനസ്സും നിറഞ്ഞെന്നൊക്കെ പറയില്ല, അതുപോലെ ഒരവസ്ഥയാണ്. നല്ല അടിപൊളി, യാതൊരുവിധ കുഴപ്പമില്ലാത്ത ഫുഡ്. എന്താ പറയുക, മജ്ബൂസ് ആയിക്കോട്ടെ, മന്തി ആയിക്കോട്ടെ, മറ്റുള്ള സംഭവങ്ങളായിക്കോട്ടെ ഒക്കെ സൂപ്പറാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് വരിക, ട്രൈ ചെയ്യുക, നിർബന്ധമായിട്ടും വന്നിരിക്കണം. ബിക്കോസ് അത്ര ഒരു എന്താ പറയുക, വളരെ വെറൈറ്റി ഫുഡുകളൊന്നുമല്ല, പക്ഷെ ആ നമ്മൾ കഴിച്ച മജ്ബൂസും കഴിച്ച മന്തിയും ഒക്കെ വേറെ വേറെയാണ്. ബട്ട് ഇതിന് വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും കഴിക്കുക, വരിക, കഴിക്കുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് തരിക. ഓക്കെ.